കല്ലമ്പലത്തെ കള്ളനോട്ടും പ്രിന്ററുമായി രണ്ടുപേർ പിടിയിൽ. ആഴാക്കോണം സ്വദേശി 36 വയസ്സുള്ള അശോക് കുമാർ, ആറ്റിങ്ങൽ സ്വദേശി 33 വയസ്സുള്ള ശ്രീവിജിത് എന്നിവരെയാണ് കല്ലമ്പലം പോലീസ് പിടികൂടിയത്. കല്ലമ്പലത്ത് കള്ളനോട്ടും പ്രിന്ററുമായി രണ്ടുപേരാണ് പിടിയിലായത്. കരവാരം ആഴാങ്കോണം മുല്ലമംഗലം മേലേവിള പുത്തൻവീട്ടിൽ 36-കാരനായ അശോക് കുമാർ, ആറ്റിങ്ങൽ കൊല്ലമ്പുഴ പോലീസ് റോഡിൽ വിജയഭവനിൽ 33-കാരനായ ശ്രീവിജിത് എന്നിവരാണ് കല്ലമ്പലം പോലീസിന്റെ പിടിയിലായത്. ഇവരുടെ വീട്ടിൽ നിന്നും 110 വ്യാജ ഇന്ത്യൻ കറൻസികളും വ്യാജ നോട്ട് പ്രിന്റ് ചെയ്യുന്നതിനുള്ള പ്രിന്ററും പേപ്പർ കട്ടറും കൂടാതെ 44,500 രൂപയുടെ ഇന്ത്യൻ കറൻസികളും കണ്ടെടുത്തു. കല്ലമ്പലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആഴാങ്കോണം ഭാഗത്ത് കള്ളനോട്ടുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നതായി തിരുവനന്തപുരം റൂറൽ SP ഡോക്ടർ ദിവ്യ ഗോപിനാഥ് IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വർക്കല DY SP പി നിയാസ്, കല്ലമ്പലം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഐ ഫറോസ് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കള്ളനോട്ടും പ്രിന്ററും കണ്ടെടുത്തത്. മദ്യം, മയക്കുമരുന്ന്, കള്ളനോട്ട് വിതരണം തുടങ്ങിയ രഹസ്യ സ്വഭാവമുള്ള ബിസിനസ്സുകാരെ കുറിച്ച് അന്വേഷിച്ചു വരവെയാണ് പോലീസിന് ഇവരെക്കുറിച്ച് വിവരം ലഭിച്ചത്. പ്രതികൾക്ക് അന്തർദേശീയ കള്ളനോട്ട് വിതരണ സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നും പ്രതികൾക്ക് കള്ളനോട്ട് അച്ചടിച്ച് വിതരണം ചെയ്യുന്നതിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പരിശോധിച്ചു വരുന്നു. കൂടാതെ പ്രതികളിൽ നിന്നും കണ്ടെടുത്ത ഒറിജിനൽ ഇന്ത്യൻ കറൻസികൾ നോട്ട് ഇരട്ടപ്പിലൂടെയോ മറ്റേതെങ്കിലും വിധത്തിൽ ലഭിച്ചതാണോ എന്നും അന്വേഷിച്ചു വരുന്നു. സബ് ഇൻസ്പെക്ടർമാരായ ശ്രീലാൽ ചന്ദ്രശേഖരൻ, അനിൽകുമാർ, വിജയകുമാർ, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ശ്രീകുമാർ, സുനിൽ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സുലാൽ, ഹരിമോൻ, ബിജു, സിവിൽ പോലീസ് ഓഫീസർ അജിൽ, ആകാശ്, സുബിൻ ദേവ്, അഖിൽ, യാസിർ എന്നിവർ ചേർന്ന സംഘമാണ് അന്വേഷണം നടത്തിയത്. ഇപ്പം ലഭ്യമായിട്ടുണ്ട്. പിന്നെ ഇത് ഇയാൾ ഇവിടെ ബാറുകളിലൊക്കെ ഇയാൾ മദ്യപിക്കാൻ പോകുമ്പോൾ കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയൊക്കെയാണ് ഇതെങ്ങനെയാണ് ചില ഇതെങ്ങനെയാണ് ക്രയവിക്രയം ചെയ്യുന്നതെന്നെ കുറിച്ച് കൂടുതൽ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ഇയാൾക്ക് ചിട്ടി കൊടുക്കുന്നുണ്ട്, ഇയാൾ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ടെന്നാണ് ഈ അശോക് കുമാർ പറഞ്ഞത്. അപ്പോൾ അതിനിടയ്ക്കൂടെ പൈസ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.